ഗുഡ് മോർണിംഗ് ഗായ്സ്, ട്രാവൽ ബ്രോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിൽക്കുന്നത് വീട്ടിൽ തന്നെയാണ്, പക്ഷെ ഇന്ന് നമ്മൾ പോകുന്നത് വണ്ടി സർവീസിനാണ്. പക്ഷെ വണ്ടി സർവീസ് ചെയ്യാൻ പോകുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് മാരുതി വേണോ വേണ്ടയോ, ഇനി സർവീസിന് പോകുമ്പോൾ എന്താണ് മാരുതിയുടെ അവസ്ഥ എന്നുള്ളത്. ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു 2001 മുതൽ മാരുതി ഉപയോഗിക്കുന്ന ഒരാളെ പല വണ്ടികളായിട്ട് മാരുതിയുടെ, പക്ഷെ ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാരുതിയുടെ സർവീസിന് ചെന്നപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പക്ഷേ കഴിഞ്ഞ ദിവസം ചെന്ന് നമ്മൾ ചെയ്യാണ്ട് പോരുകയാണ് ചെയ്തത്. ഇതിൻ്റെ കാര്യങ്ങളൊന്നും പഠിച്ചതിന് ശേഷം മതിയിലോ എന്ന് വിചാരിച്ചു. പല സർവീസ് ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ ചെല്ലുമ്പോൾ പല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഏതാണ് ആക്ച്വലി സത്യം, എന്താണ് നമുക്ക് എന്നറിയാണ്ട് നമ്മൾ വെറുതെ വായി തോന്നിയത് പറഞ്ഞിട്ട് കാര്യമല്ലോ. ഇപ്പോൾ നമ്മുടെ വണ്ടി 40,000 കിലോമീറ്ററായി. ആദ്യം ഓൾ ഇന്ത്യ പോയ സമയത്ത് നമുക്ക് 15,000 കിലോമീറ്റർ ആയിരുന്നു. പിന്നെ ഇപ്പോൾ പോയപ്പോഴും 15,000, അങ്ങനെ 30,000 കിലോമീറ്റർ ആയിട്ടുണ്ട്. പിന്നെ നാട്ടിലുള്ള സമയത്ത് നമ്മളൊരു 10,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അങ്ങനെ 2 കൊല്ലം കൊണ്ട് നമ്മൾ 40,000 കിലോമീറ്ററാണ് ടോട്ടൽ ഓടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 40,000 സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഓയിൽ ചേഞ്ച് മാത്രമാണ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. കാരണം നമ്മൾ 37 4 വീലും നമ്മൾ എന്താ പറയുക, ലൈനിങ്ങും കാര്യങ്ങളും ഒക്കെ സെറ്റ് ചെയ്തു, എയർ ഫിൽറ്ററുകളൊക്കെ ക്ലീൻ ചെയ്തു, എ സി ഫിൽറ്റർ ക്ലീൻ ചെയ്തു, അതുപോലെ കൂളിൻ്റെ ചെക്കിങ്, എല്ലാ കാര്യങ്ങളും നമ്മൾ ബീഹാറിൽ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ 4 ടയർ മാറ്റി അലൈൻമെൻറ്റ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയിൽ നമുക്ക് 40,000 ഓയിൽ സർവീസ് ചെയ്ത് കിട്ടുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ നോക്കിയിട്ടുള്ള എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അങ്ങനെ ചെന്നു നമുക്ക് ഓയിൽ മാത്രം മാറ്റി തന്നാൽ മതി എന്ന് നമ്മൾ ചെന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നു അത് പറ്റില്ല, അവർക്ക് കമ്പനി റൂൾ അനുസരിച്ച് എല്ലാം കൂടിയിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ, അതായത് ഇതിൻ്റെ കൂളൻറ്റിൻ്റെ ഇത് മാറ്റണം, അതുപോലെ എസിയുടെ ഫിൽറ്റർ മാറ്റണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊന്നും എനിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്ക് ഓയിൽ മാത്രം ചെയ്ത്. അവർക്ക് അങ്ങനെ ചെയ്തു തരാനുള്ള ഒരു ഓപ്ഷൻ മാറ്റിയുടെ ഭാഗത്തു നിന്ന് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാന്ന് വിചാരിക്കും, നമുക്ക് ഓയിൽ ചേഞ്ചിന് മാത്രം നമ്മുടെ കയ്യിൽ പൈസ ഉള്ളൂന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ പറയുന്ന കണക്ക് പ്രകാരം നമുക്ക് ഓയിൽ മാറ്റണമെങ്കിൽ പറ്റില്ലേ, കമ്പനിയിൽ ചെയ്യാൻ പറ്റില്ല, എൻ്റെ ചോദ്യം അതാണ് ഉള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം പല സ്ഥലത്തും ചോദിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞു ലേബർ, ഫുൾ ലേബർ എടുക്കും, അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓയിൽ മാത്രം വേണമെങ്കിൽ മാറ്റി തരാം, പക്ഷേ മാരുതിയുടെ നിയമം അനുസരിച്ചിട്ടുള്ള സംഭവം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പല സ്ഥലത്തും എനിക്ക് ഇത് ചെയ്തു തരാം എന്ന് പറഞ്ഞു, കമ്പനി സർവീസ് ചെയ്തു തരാം, ഓയിൽ ചേഞ്ചിൻ്റെ പൈസ മാത്രം എടുത്തിട്ട് നമുക്ക് ഓയിൽ മാത്രം മാറ്റി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യണം, ഏതെങ്കിലും ഒരു മാരുതിയുടെ സർവീസ് സെൻ്ററിൽ പോയി ചെല്ലുമ്പോൾ അവർ പറയുന്നു മാത്രം കേട്ട് അത് മാത്രം ചെയ്ത് പോരരുത്, നിങ്ങൾ പുറത്തുള്ള ഏതെങ്കിലും അടുത്തൊരു സ്ഥലത്ത് കൂടി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് കൂടി അന്വേഷിച്ചിട്ടാണ് എന്ത് കാര്യം ചെയ്യാൻ പാടുള്ളൂ. മാരുതിയുടെ സർവീസ് സെൻ്ററുകളിൽ പല ആൾക്കാരും പലതാണ് പറയുന്നത്, ഞാൻ 10-20 കൊല്ലമായിട്ട് സർവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അവർ ചെയ്തു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ പുതിയതായിട്ട് ചെന്നൊരു സ്ഥലത്ത് ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ചെയ്തു തരാം എന്ന് പറഞ്ഞു. നമുക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് എവിടെ ചെയ്തു തരുന്നു അവിടെ പോയി ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മാരുതിയുടെ സർവീസിങ്ങിന് പോകുമ്പോൾ ആദ്യത്തെ സർവീസിന് എത്ര രൂപ, രണ്ടാമത്തെ സർവീസിന് എത്ര രൂപ, അതിൽ എന്തൊക്കെ സാധനങ്ങൾ മാറ്റണം, അത് നമുക്ക് ആവശ്യമുണ്ടോ. അവർ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കൊണ്ടുപോയി ഓടാത്ത വണ്ടിയായാലും ആ സർവീസ് ചെയ്യണം. ഇപ്പോൾ നിധിയുടെ വീട്ടിലെ വണ്ടിയുണ്ട്, അതിപ്പോൾ 3 കൊല്ലം കഴിഞ്ഞിട്ടും അത് ആകെ 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കമ്പനി 3 ഫ്രീ സർവീസ് ഉണ്ടായിരുന്നു, അത് ചെയ്ത് കഴിഞ്ഞു. ആ വണ്ടിക്കും അതുപോലെ തന്നെ ഓയിൽ മാറ്റണം. അപ്പോൾ ഓയിൽ മാറ്റാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഓയിൽ മാറ്റാൻ പറ്റില്ല, 10,000 സർവീസ് ആയിട്ട് ചെയ്യണം. 10,000 ഓൾറെഡി സർവീസ് അവർ ഫ്രീ ആയിട്ട് ചെയ്തു തന്നിട്ടുണ്ട്, അതിൽ ഓയിൽ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, അന്ന് അത് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്താ പറയുക, ഓയിൽ ചേഞ്ച് മാത്രം 10,000 ആയി ഇപ്പോൾ ചെയ്യാമെന്ന് പറയുമ്പോൾ അവർ പറയണത് അതിൽ ഇന്നന്നെ കാര്യങ്ങൾ ചെയ്യണം, അത് ഷെഡ്യൂളായിട്ട് ചെയ്യാൻ പറ്റില്ല, എന്തൊക്കെയാണ് അവർ അവരുടെ നിയമങ്ങളും കാര്യങ്ങളും പറയണം. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത് നമുക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയധികം കിലോമീറ്റർ, അതായത് ഒരു വണ്ടി സാധാരണ ഒരു കൊല്ലം 10,000 കിലോമീറ്റർ ഓടുകയാണെങ്കിൽ നമ്മുടെ വണ്ടി അതിൽ കൂടുതൽ ഓടുന്ന വണ്ടികളാണ്. അപ്പോൾ കൂടുതൽ ഓടുന്ന വണ്ടികൾക്കാണ് കംപ്ലയിൻറ്റുകൾ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്കറിയുള്ളൂ. അപ്പോൾ മാരുതിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഓടിക്കാൻ 100% കംഫർട്ടുള്ള വണ്ടിയാണ് മാരുതി സ്വിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഈ കണ്ട യാത്രകൾ പോയി ഒരു പ്രശ്നങ്ങളോ ഒരു കാര്യങ്ങളോ നമുക്ക് ഉണ്ടായിട്ടില്ല, ആകെ സർവീസിന് ചെല്ലുമ്പോഴത്തെ പ്രശ്നം മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കേരളത്തിന് പുറത്താണെങ്കിൽ നമ്മൾ സർവീസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്ത് തന്നാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കിട്ടാറുണ്ട്. പക്ഷെ ഇവിടെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പറഞ്ഞ് ആ കാര്യം ചെയ്താൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം മാത്രമായിട്ട് ചെയ്യാൻ പറ്റില്ല, അത് ചെയ്യുകയാണെങ്കിൽ തന്നെ ഫുള്ളിൻ്റെ ലേബർ വേണം, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ കുഴപ്പങ്ങൾ എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവിടെ കേരളത്തിൽ മാത്രം അതിൻ്റെ ഇഷ്യൂ എന്താണെന്നുള്ളത് അന്ന് എല്ലാവരും അങ്ങനെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അന്വേഷിച്ച 2 സ്ഥലത്താണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വേറെ സ്ഥലത്ത് പോയിട്ടാണ് ചെയ്യണത്, ഓതറൈസ്ഡ് സർവീസ് സെൻ്ററിൽ തന്നെയാണ് പോയിട്ട് ചെയ്യുക, വഞ്ചിക്കുളത്തിൻ്റെ അവിടെയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇപ്പോൾ നമ്മുടെ വണ്ടി എടുത്തിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2 കൊല്ലമായിട്ടോ. അപ്പോൾ 2 കൊല്ലമായി എന്ന് പറയുമ്പോൾ ഗ്യാരണ്ടി കഴിഞ്ഞു, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയമപ്രകാരം ഗ്യാരണ്ടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് വാറണ്ടിയിൽ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ചെയ്ത് കിട്ടില്ല. നിലവിൽ നമ്മളുടെ വണ്ടി 2 കൊല്ലം ആവണേക്കാളും മുന്നെയാണ് ബ്രേക്കിൻ്റെ കംപ്ലയിൻറ്റ് വന്നത്. അതായത് ബ്രേക്ക് ചവിട്ടുമ്പോൾ ഫുള്ള് പെഡൽ ഇറങ്ങിപ്പോയിട്ട് വണ്ടി അടിയിൽ പെഡൽ മുട്ടുന്ന അവസ്ഥ വന്ന് ബ്രേക്ക് ഇല്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ 2 സ്ഥലത്ത് ആ സമയത്ത് കാണിച്ചിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു 3 ദിവസം വേണം അവർക്കത് ശരിയാക്കാൻ വേണ്ടി. ആസാമിലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്, ഗുവാഹട്ടിയിൽ. അപ്പോൾ ആ സമയത്ത് വണ്ടി അവിടെ 2 ദിവസം ഇട്ട് കൊടുക്കണം, 2-3 ദിവസം ഇട്ട് കൊടുത്തു
കൊടുത്തു കഴിഞ്ഞാലാണ് അവർക്ക് കംപ്ലൈന്റ് നോക്കിയിട്ട് കണ്ടുപിടിച്ചിട്ട് അതിനുള്ള സാധനങ്ങൾ കമ്പനിയിൽ നിന്ന് അയച്ചു തന്നതിന് ശേഷം മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ എത്ര ദിവസം എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾ ഇത് നാട്ടിൽ കൊണ്ടിട്ട് ശരിയാക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ അവിടെ ഓൾറെഡി കംപ്ലൈന്റ് നമ്മളുടെ അവിടെ രജിസ്റ്റർ ആയിട്ടുണ്ട്. രണ്ടാമത് നമ്മൾ വീണ്ടും ലൈനിങ് മാറുന്ന സമയത്തും ബ്രേക്ക് പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ട് ബീഹാറിൽ വെച്ചിട്ടും ഈ കംപ്ലൈന്റ് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ബ്രേക്ക് പെർഫെക്റ്റ് അല്ല എന്ന് പറഞ്ഞു. പിന്നെ അവർ ഓടിച്ചു നോക്കിയിട്ട് പറഞ്ഞു വലിയ കുഴപ്പമില്ലാന്ന് പറഞ്ഞ കാരണം നമ്മൾ ബ്രേക്കിന്റെ ഇഷ്യൂ നോക്കാണ്ടിരുന്നത്. ചില സമയത്ത് ഇപ്പോഴും ബ്രേക്ക് ഫുള്ളായിട്ട് പെട്ടൽ ഇറങ്ങി പോണ കേസ് ഉണ്ട് നമ്മൾ പെട്ടെന്ന് ചവിട്ടുന്ന സമയത്ത്. അപ്പൊ ആ കംപ്ലൈന്റ് ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഇത് മുഴുവൻ നമുക്ക് അയച്ചു നോക്കാം, മാരുതിക്ക് എന്നിട്ട് മെയിൽ ചെയ്ത് നോക്കാം, മാരുതി പറഞ്ഞാൽ നമുക്ക് മാറ്റി തരാം, ഇല്ലെങ്കിൽ പറ്റില്ല എന്ന്. അതായത് അയച്ചു നോക്കണം, അയച്ചു നോക്കിയിട്ട് മാരുതി പറഞ്ഞില്ലെങ്കിൽ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ളത് പറയണം. അപ്പൊ രണ്ടു കൊല്ലത്തിന് മുന്നേ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടിലെത്താനുള്ള സാഹചര്യം അല്ലെങ്കിൽ നമുക്കത് കാണിക്കാൻ നമുക്ക് നമ്മളുടെ ഒരു സമയം വേണ്ടേ. കാരണം നമുക്ക് അവിടെ അഞ്ചു ദിവസം കളഞ്ഞിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ നാട്ടിൽ വരുമ്പോൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്തു തരണമെങ്കിൽ ഇങ്ങനത്തെ ഇഷ്യൂ ഉണ്ടെന്ന്. അപ്പൊ എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ന്യായങ്ങളുണ്ട്. നിങ്ങൾ എന്ത് ഗ്യാരണ്ടി എടുത്താലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും കമ്പനി മെയിൽ അയച്ചു കൊടുത്ത് അവർ അപ്രൂവൽ തന്നാൽ മാത്രം മാറ്റി തരുള്ളൂ. അതും ജെനുവിൻ കേസാന്ന് അവർക്ക് തോന്നി അവരത് തീരുമാനിക്കണം. ജെനുവിൻ ആയാലും അവർക്ക് ജെനുവിൻ ആണെന്ന് തോന്നണം, വേണമെങ്കിൽ അവർക്ക് തോന്നാണ്ടിരിക്കാം. അപ്പൊ നമ്മളുടെ പൈസ പോയി കിട്ടും. അപ്പൊ ഗ്യാരണ്ടി എടുത്താലും ഇല്ലെങ്കിലൊക്കെ ഇത്രയ്ക്കേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ നോക്കിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്താൽ മതി. ഞാൻ എന്തായാലും സർവീസിന് പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ ചെന്ന് എന്തൊക്കെയാണ് ഉണ്ടാവണേന്ന് നോക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നമ്മളിതിപ്പോൾ സർവീസിന് കൊണ്ടുവന്ന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു അരമണിക്കൂറിനുള്ളിൽ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഫ്രണ്ടിലത്തെ ഒരു ഞളക്കുണ്ട് ഇതുമ്മലത്തെ, അത് നമ്മളിപ്പോൾ ശരിയാക്കണില്ല. ഇതും ശരിയാക്കണില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ചീക്കാന്ന് വെച്ചിട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ ഇതൊക്കെ മാറ്റുക ചെയ്യുക. ഇത് സംഭവം മാറ്റേണ്ടതെന്ന് പറഞ്ഞു, പക്ഷേ ഇതൊക്കെ മാറ്റുകയാണ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇത് മാറ്റേണ്ട ആവശ്യമില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് തട്ടി ശരിയാക്കി എടുക്കാം. പിന്നെ ഇപ്പോൾ ബമ്പറാണെങ്കിലും ഈ അടിവശം ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അടിവശം പൊട്ടിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഫൈബർ പാച്ച് ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ അതാണെങ്കിൽ പിന്നെ വേറെ പ്രത്യേകിച്ച് പെയിൻറ്റ് അടിക്കേണ്ട ആവശ്യമില്ല. ഈ അടിവശം ആയിരുന്നു ടച്ച് ചെയ്താൽ മാത്രം മതി, അല്ലാണ്ട് ഫുൾ പെയിൻറ്റ് അടിക്കേണ്ട. അപ്പോൾ നമ്മൾ ബമ്പർ മാറ്റുകയാണെങ്കിൽ മൊത്തം പെയിൻറ്റ് അടിക്കേണ്ടേ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓയിൽ സർവീസ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ചെയ്യണുള്ളൂ കേട്ടോ. വേറെ ഒന്നും ചെയ്യണില്ല നിലവിൽ നമ്മൾ. വണ്ടിയുടെ ഉള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട് ഓയിൽ സർവീസിനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഓയിൽ സർവീസ് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞാൽ ഞങ്ങൾ ലോഞ്ചിൽ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഓയിൽ കറുത്ത കളറായി ഉണ്ടല്ലോ, എന്തായാലും ഒരു വിധം ആയിണ്ട് കേട്ടോ ഓയില്. എന്തായാലും ഇത് മാറാം, നമുക്ക് ഫിൽറ്റർ മാറാം. വണ്ടിയുടെ സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് 2950 രൂപ കേട്ടോ ആകെ ആയുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കമ്പനി സർവീസ് ചെയ്യുകയാണെങ്കിൽ 7800 രൂപയാണ് നമുക്ക് പറഞ്ഞിട്ടുള്ളത്, എല്ലാ ഇവരുടെ പീരിയോഡിക്കൽ സർവീസാണ്. പക്ഷേ ഇത് സാധാരണ നമ്മുടെ ഓയിൽ ചേഞ്ച് ആയ കാരണം ഈ പൈസയുടെ അവസാനിച്ചു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. എന്തായാലും നമുക്ക് വണ്ടിയുടെ ഉള്ളിലേക്ക് കയറാം, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിയുടെ സർവീസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി നമ്മൾ അവിടെ നിന്ന് എടുത്തു. നമുക്ക് വെറും 2950 രൂപയാണ് ഓയിലും ഓയിൽ ഫിൽറ്ററും കൂടിയിട്ട് പൈസ ആയിട്ടുള്ളത്. നമ്മൾ പുറത്ത് ചെയ്യുകയാണെങ്കിൽ ഇതിൽ കുറവ് വരുള്ളൂ, പക്ഷെ നമ്മുടെ കമ്പ്യൂട്ടറിൽ എൻട്രിങ് ഉണ്ടാവില്ല. നമ്മുടെ വണ്ടി ആരെങ്കിലും വിൽക്കുന്ന സമയത്ത് എത്ര കിലോമീറ്റർ ഓടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ഇതാകുമ്പോൾ നമുക്ക് വണ്ടി എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത് അറിയാം. അതിനുവേണ്ടി മാത്രമാണ് നമ്മളിപ്പോൾ കമ്പനിയിൽ സർവീസ് ചെയ്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സംഭവം പുറത്ത് ചെയ്യുകയാണെങ്കിൽ ഇതിലും പൈസ കുറവാണ്, എന്നിട്ട് നമ്മളിവിടെ വന്ന ആ ഒരു സംഭവത്തിന് വേണ്ടി മാത്രം. അപ്പോൾ എന്താ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളായാലും നിങ്ങൾക്ക് ഒരു സർവീസിന് ചെല്ലുമ്പോൾ നിങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണം. മാരുതി അത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളത് ചെയ്യണം എന്നില്ല. നമ്മുടെ വണ്ടിക്ക് അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ചെയ്യിപ്പിച്ചാൽ മതി. കാരണം AC ഫിൽറ്ററും എയർ ഫിൽറ്ററും അല്ലെങ്കിൽ കൂളൻറ്റും ഒക്കെ നമ്മുടെ വണ്ടിയുടെ നാശമായി എന്ന് പറഞ്ഞിട്ട് അവർ ഇത്രയും നാശമാവും, അതുകൊണ്ട് മാറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാറ്റേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണം. ഇത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വണ്ടി സർവീസ് ചെയ്യുമ്പോൾ തന്നെ വേറെ സ്ഥലത്ത് നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇതുപോലെ തന്നെ ചെയ്തു തരാം, ഓയിൽ സർവീസ് മാത്രം ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയ ഒരു സ്ഥലത്ത് നിന്ന് തന്നെ വീണ്ടും തന്നെ തിരിച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ പറ്റാണ്ടല്ല. മാരുതി പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കസ്റ്റമറെ പറഞ്ഞ് ധരിപ്പിച്ച് ഇങ്ങനെ ചെയ്യിപ്പിക്കേണ്ട കടമ സർവീസ് സെന്ററുകാരാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ നമ്മളെ പറഞ്ഞ് ധരിപ്പിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മളത് വില്ലിങ് അല്ലെങ്കിൽ മാരുതി പറഞ്ഞ കാര്യം കേൾക്കണമെന്നില്ല. പക്ഷേ ഇവർ പറയണേ അങ്ങനെയാണെങ്കിലേ ചെയ്ത് തരുള്ളൂ എന്ന്. അപ്പോൾ നിങ്ങൾ ഏത് വണ്ടി സർവീസിന് പോവാണെങ്കിലും എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ചെല്ലുക, നിങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ട് നിങ്ങൾ അതിൻ്റെ സർവീസ് മാനേജറെ കാണുക, കണ്ട് സംസാരിക്കുക, എൻ്റെ വണ്ടിക്ക് ഇന്നത് മാത്രമാണ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ, അത് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുമെന്ന് ചോദിക്കുക. പറ്റുമെങ്കിൽ മാത്രം നിങ്ങൾ അവിടെ സർവീസ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ അടുത്ത സ്ഥലത്ത് ചെല്ലുക, ചോദിക്കുക എവിടെയാണ്. ചിലപ്പോൾ 3 സ്ഥലത്ത് 4 സ്ഥലത്ത് പോയിട്ട് ചിലപ്പോൾ എവിടെയാണ് അത് ചെയ്തു തരേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഇതിപ്പോൾ ഞാൻ കുറേ സ്ഥലത്ത് പോയതുകൊണ്ട് മാത്രമേ എനിക്ക് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരും അബദ്ധത്തിൽ ചെന്ന് പറഞ്ഞ. പിന്നെ മാരുതിയുടെ മറ്റുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, വണ്ടി ഫുൾ
നല്ല വണ്ടിയാണ്. സർവീസിന്റെ ഒരു കാര്യത്തിൽ മാത്രമാണ് നമുക്ക് തൃപ്തി അല്ലാണ്ട് വന്നുള്ളൂ. അത് ഇതുവരെ ഇല്ലാത്തൊരു അനുഭവമാണ്, ഇത് ആദ്യമായിട്ട് വന്നതാണ്. പിന്നെ നമ്മുടെ ബ്രേക്ക് ഇതുവരെ ശരിയാക്കിയിട്ടില്ല, അതും ഗ്യാരണ്ടി കിട്ടില്ല. നമ്മൾ ഈ സമയം കഴിഞ്ഞതുകൊണ്ട് അവർ അയച്ചിട്ട് ചിലപ്പോൾ പൈസ നമ്മൾ കൊടുക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അത് നോക്കിയിട്ടില്ല. അത് പിന്നെ പുറത്തെങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ ആ കമ്പനിയിൽ തന്നെ ചെയ്യണമെന്നില്ലല്ലോ, നമുക്ക് ശരിയാക്കി കിട്ടില്ലെങ്കിൽ പുറത്ത് നിസ്സാരം അതിൻ്റെ കിറ്റ് മാറേണ്ട ആവശ്യമുള്ളൂ. അതിനായിട്ട് നമ്മൾ മൊത്തം സിലിണ്ടർ മാറ്റുന്ന ഇവർ പറയണത്, അപ്പം അതിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാം സംഭവം ചെയ്ത് കുളിച്ചു തന്നെ കേട്ടോ. അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം. അതുവരെയും ബൈ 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 ബൈ. Oh, you left me here just to fall.